വാട്ടർ ടാങ്കിലെ വെള്ളം കുറയുമ്പോൾ മോട്ടോർ തനിയെ ഓണാകാനും ടാങ്ക് നിറഞ്ഞാൽ തനിയെ ഓഫാകാനുമുള്ള ഒരു ഫുൾ ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ കൺട്രോളർ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്ന് നോക്കാം. ആദ്യം ഇതിന്റെ കണക്ഷനുകൾ നോക്കാം. ഇതിൽ ഇൻപുട്ട് പവർ നൽകാനായി ഫേസ് ന്യൂട്രൽ പോയിന്റുകളുണ്ട്. അതുപോലെ മോട്ടറിലേക്ക് കണക്ഷൻ നൽകാൻ ഔട്ട്പുട്ട് ഫേസ് ന്യൂട്രൽ പോയിന്റുകളും നൽകിയിട്ടുണ്ട്. പവർ സപ്ലൈയിൽ നിന്നുള്ള വയറുകൾ അതത് പോയിന്റുകളിൽ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് കൃത്യമായി ഉറപ്പിക്കുക. അടുത്തതായി ടാങ്കിനുള്ളിലെ വെള്ളത്തിന്റെ അളവ് മനസ്സിലാക്കാനുള്ള സെൻസറുകൾ കണക്ട് ചെയ്യാം. ഓരോ ലെവലിലും ഘടിപ്പിക്കേണ്ട സെൻസർ വയറുകൾക്ക് വ്യത്യസ്ത നിറങ്ങളുണ്ട്. ഇത് കൺട്രോളറിലെ അതത് പോയിന്റുകളിൽ ശ്രദ്ധാപൂർവം കണക്ട് ചെയ്യുക. ഏറ്റവും താഴെയുള്ള കോമൺ പോയിന്റിൽ ഗ്രൗണ്ട് വയർ നൽകാൻ മറക്കരുത്. ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്തു നോക്കാം. കൺട്രോളർ ഓൺ ചെയ്യുമ്പോൾ പവർ ഇൻഡിക്കേറ്റർ തെളിയുന്നു. ഇപ്പോൾ ടാങ്ക് കാലിയായതിനാൽ മോട്ടോർ ഓണായി വരുന്നു. വെള്ളം ഓരോ ലെവലിലും എത്തുമ്പോൾ കൺട്രോളറിലെ ഇൻഡിക്കേറ്ററുകൾ തെളിയുന്നത് കാണാം. ടാങ്ക് 100% നിറഞ്ഞാലുടൻ മോട്ടോർ തനിയെ ഓഫാകുന്നു. ഇനി ടാങ്കിലെ വെള്ളം ഉപയോഗിച്ച് തീരുന്നതിനനുസരിച്ച് ഇൻഡിക്കേറ്ററുകൾ ഓരോന്നായി ഓഫാകും. വെള്ളം നിശ്ചിത അളവിൽ താഴെ എത്തുമ്പോൾ മോട്ടോർ വീണ്ടും തനിയെ പ്രവർത്തിച്ചു തുടങ്ങും. ഇതിൽ ഓട്ടോമാറ്റിക് മോഡ് കൂടാതെ ആവശ്യാനുസരണം മാനുവലായി ഉപയോഗിക്കാനുള്ള സ്വിച്ചും ലഭ്യമാണ്. വളരെ ലളിതമായ ഈ സെറ്റപ്പ് വഴി വെള്ളവും വൈദ്യുതിയും സമയവും നമുക്ക് ലാഭിക്കാൻ സാധിക്കും. ഈ ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ കൺട്രോൾ ഓർഡർ നൽകുന്നതിനോ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾക്കോ ദയവായി താഴെയുള്ള വാട്സ്ആപ്പ് ബട്ടൺ ഉപയോഗിക്കുക.